തലസ്ഥാനത്ത് ആദ്യമായി ചില്ലുപാലം വരുന്നു. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ വിനോദസഞ്ചാര വകുപ്പിന് കീഴിലാണ് പാലം വരുന്നത്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടെ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ധൈര്യമുള്ളവർക്കും ചില്ലുപാലത്തിലൂടെ നടക്കാൻ ചൈനയിലോ മറ്റ് വിദേശ രാജ്യങ്ങളിലോ പോകേണ്ടതില്ല. ആക്കുളം ടൂറിസം വില്ലേജിലെ രണ്ടാം ഘട്ട പദ്ധതികളുടെ ഭാഗമായാണ് ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്. സംസ്ഥാനത്ത് വയനാടിന് ശേഷം ചില്ലുപാലം വരുന്നത് തലസ്ഥാനത്താണ്. 2022 നവംബറിലാണ് ആക്കുളം സാഹസിക വിനോദസഞ്ചാര പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തത്. ആകാശ സൈക്ലിംഗ് മുതൽ മ്യൂസിക്കൽ ഫൗണ്ടെയിൻ വരെ ഒരുക്കിയാണ് ഇവിടെ സന്ദർശകരെ ആകർഷിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും യുവജന സഹകരണ സ്ഥാപനമായ വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ്സ് എന്റർപ്രണേഴ്സ് കോർപ്പറേറ്റീവ് സൊസൈറ്റിയും സംയുക്തമായാണ് ആക്കുളം സാഹസിക വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ നടത്തിപ്പും പരിപാലനവും. ആകാശ സൈക്ലിംഗ്, സിപ്പ് ലൈൻ, ബർമ ബ്രിഡ്ജ്, ബാംബു ലാഡർ തുടങ്ങി നിരവധി റൈഡുകളാണ് ഇവിടെ എത്തുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നത്. സാഹസികത നിറഞ്ഞ റൈഡുകൾക്കൊപ്പം ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂസിക്കൽ ഫയർ ഫൗണ്ടനും ഇവിടെയുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിനോടൊപ്പം ടോയ് ട്രെയിൻ സർവീസ്, വെർച്വൽ റിയാലിറ്റി സോൺ, പെറ്റ്സ് പാർക്ക്, മഡ് റൈഡ് കോഴ്സ് എന്നിവയും ആരംഭിക്കും. 6 മാസത്തിനുള്ളിൽ തന്നെ ടൂറിസ്റ്റ് വില്ലേജിൽ 1.5 ലക്ഷത്തോളം സഞ്ചാരികൾ സന്ദർശിക്കുകയും 1 കോടിയിലധികം വരുമാനമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പാലിച്ചുകൊണ്ടാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് പ്രവർത്തിച്ചു വരുന്നത്.